നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും മലബാർ വിക്കിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള കൊളത്തൂരുള്ള ബഫലോക്സ് കാറ്റൽ ഫാമിലാണ്. അപ്പോൾ ഇവിടെ പോത്തുകളാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് പുറകിലൊക്കെ കാണാം, ഒരുപാട് പോത്തുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അതുകൂടാതെ ചെറിയ പോത്തുകുട്ടികളുടെ ലോഡുണ്ട്. പിന്നെ ഇത് ഭാവിയിൽ ഇവർക്കൊരു മിക്സഡ് ഫാമിംഗ് ഒക്കെ ആക്കാനുള്ള ഒരു ആലോചനയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത് ഇവരുടെ കുറച്ച് വളർത്തുന്ന ആളുകൾക്ക് അതായത് നമ്മൾ പോത്തിനെ വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവരുടെ അനുഭവങ്ങൾ, അങ്ങനെയുള്ള പിന്നെ ഇവിടുത്തെ പുതിയ വന്നിട്ടുള്ള ലോഡിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം, എൻ്റെ പേര് ഷെരീഫ്, ഇതെൻ്റെ സുഹൃത്താണ് അജ്മൽ. ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഈ ഫാം നടത്തുന്നത്. ഞങ്ങളുടെ ഇതിനു മുമ്പൊരു വീഡിയോ യൂട്യൂബിൽ നിലവിലുണ്ട്. ഞങ്ങളിവിടെ ചെയ്യുന്നത് ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്ന, ഹരിയാന മാത്രമല്ല ഹരിയാന പഞ്ചാബിൽ നിന്ന് കൊണ്ടുവരുന്ന മുറ ഇനത്തിൽപ്പെട്ട പോത്തുകുട്ടികളുടെ കച്ചവടമാണ്. ഷെരീഫിക്ക, നമ്മൾ ഒരുപാട് ഫാമുകളെല്ലാം പോയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പല വ്യത്യസ്തമായ കാര്യങ്ങൾ ഇവിടെ കണ്ടു. ഇപ്പോൾ ടാഗിങ്ങിലാണെങ്കിലും അങ്ങനെ പലതും കണ്ടു. അതേപോലെ തന്നെ ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ എന്താണ് എനിക്കൊക്കെ പറയാനുള്ളത്? ഈ ക്വാറന്റൈൻ ചെയ്യുക എന്നുള്ളൊരു സംവിധാനം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൊറോണക്ക് മുന്നേ തന്നെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അന്ന് കൊറോണ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളത് അങ്ങനെ ചെയ്യാനുള്ള കാരണം, നമ്മളിവിടെ പോത്തുകുട്ടികളെ കൊണ്ടുവന്ന് ഏകദേശം ഒരാഴ്ചയോളം നോക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമറുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അത് കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് വലിയ ഇനം പോത്തുകുട്ടികളെയാണ് നമ്മൾ കസ്റ്റമറോട് പരമാവധി നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ അസുഖമുള്ള കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് വരുന്നതാണ്, ഏകദേശം ഒരു 7 ദിവസത്തോളം യാത്രയുണ്ട്. അപ്പോൾ ഇത് ഒരു തവണ ഞാൻ അവിടെ നിന്ന് ലോറിയിൽ നിന്ന് വന്നിട്ടുള്ള ആളുമാണ്. പിന്നെ അജ്മലും ഞാനും കൂടിയാണ് ആദ്യമൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കൊറോണ ടൈം ആയപ്പോൾ 2 പേര് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ആരെങ്കിലും ഒരാൾ കസ്റ്റമർ വരുമ്പോൾ ഇവിടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും ഒരാൾ മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇത്രയും ദിവസം യാത്ര ചെയ്ത് വരുന്ന കുട്ടികളായതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഒരുമിച്ചിടാനായിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അജ്മലിനെയും കൂടി ഒരു ഐഡിയ ആയിട്ടാണ് നമ്മൾ എന്താ പറയുക, ക്വാറന്റൈൻ പോലെ നമ്മളത് വെച്ചത്. 2-3-4 ഷെഡ് ഉണ്ട് നമുക്ക്. കാരണം എന്ന് വെച്ചാൽ ഒരെണ്ണം ഇപ്പോൾ അസുഖമുള്ള കുട്ടികളെ മാത്രമായിട്ട് നമ്മൾ താമസിപ്പിക്കാനായിട്ടാണ് ഒരു ഷെഡ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വന്ന ഒരാഴ്ചയോളം സ്റ്റോക്ക് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ റീറ്റെയിൽ സെയിലിനായിട്ടുള്ള പോത്തുകുട്ടികളാണ്. അപ്പോൾ ഈ ടാഗിങ് സിസ്റ്റത്തെ കൂടി പറ്റുമെന്ന് പറഞ്ഞു. ടാഗിങ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സ് വരുമ്പോൾ പലരുടെ ആവശ്യം പല തൂക്കത്തിലുള്ള പോത്തുകുട്ടികളായിരിക്കും. ഇവിടെ നമ്മൾ തുടക്കം മുതൽ തൂക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഒരു നോട്ടവില എന്നുള്ളത് നമ്മൾ ആദ്യം മുതലില്ല നമുക്ക്. ഇപ്പം നമ്മളിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു പച്ച ടാഗുള്ളതാണെങ്കിൽ 100 കിലോ മുതൽ 150 കിലോക്കുള്ളിൽ വരെ നിൽക്കുന്ന പോത്തുകുട്ടികളാണ്. ഒരു നീല ടാഗിലേക്ക് വരാറുണ്ട് 150 മുതൽ 200 കിലോ വരെ തൂക്കം വരുന്ന ഇതാണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ വരാൻ നേരത്ത് പെട്ടെന്ന് അവരുടെ ഒരു മനസ്സിലുള്ള തൂക്കം അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയാണ്. കുറേ പേർക്ക് ഇതേമാതിരി മറ്റേ ഏകദേശം ഒരു പോത്ത് ഇത് ഇത്ര തൂക്കം ഉണ്ടാവും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ആദ്യം ക്യാച്ച് ചെയ്യാൻ അവർക്ക് ഒന്നുകൂടെ എളുപ്പവും ചെയ്യും. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. പിന്നെ എന്താ പറയുക, അതൊരു കൃത്യനിഷ്ഠതയോടുകൂടി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അജ്മലിൻ്റെ തന്നെ ഒരു ബുദ്ധിയാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരുപാട് ഫാമിലി നിങ്ങൾ കണ്ടു കാണും, അവിടെ പോത്തുകൾ വരുന്നു പോകുന്നു, അല്ലാതെ അതിൻ്റെ
അടുക്കും ചിട്ടയായിട്ടൊരു കണക്കോ കാര്യങ്ങളോ അവിടെ ഉണ്ടാവില്ല. അപ്പം അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എല്ലാത്തിലും ഒരു കൃത്യനിഷ്ഠതയോടുകൂടി കൊണ്ടുപോവുക എന്നുള്ള രീതിക്കാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാലോ അല്ലെങ്കിൽ മരുന്ന് കൊടുത്താലോ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പോത്തുംകുട്ടിക്ക് ഇപ്പോൾ നമ്മളൊരു മരുന്ന് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഒരു പനിക്കോ അല്ലെങ്കിൽ വിരക്കോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നമ്പർ മാത്രം, അതിൻ്റെ ടാഗ് നമ്പർ മാത്രം നമുക്ക് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് അപ്പോൾ മാറിപ്പോവില്ല. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പിന്നെ ആരെങ്കിലും വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതെ, ഒരാളിപ്പോൾ വന്ന് ബുക്ക് ചെയ്തു. ഇപ്പം ഇതിനു മുമ്പ് എനിക്ക് പറ്റിയൊരു അബദ്ധമുണ്ട്. ഒരാൾ വന്ന് ബുക്ക് ചെയ്ത പോത്തിനെ പെട്ടെന്ന് വേറൊരാൾ വന്നിട്ട് എടുത്തുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. ഇതിപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് ഓൾറെഡി ബുക്ക്ഡ് ആയിട്ടുള്ള പോത്തും കുട്ടിയാണ് നമ്മൾ പറയുന്നത് കച്ചവടം ആയി പോയതാണ് നമ്മൾ പറയുന്നത്. ഇന്ന് രാവിലെ തന്നെ ഒരു പോത്തോടെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത് വന്ന കസ്റ്റമർ ഇപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. നമ്മൾ ടാഗ് നമ്പർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ബുക്ക്ഡ് ആണ്, അവിടെ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ ക്യാൻസൽ ആക്കി വേറെ കൊടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇപ്പോൾ ഇത്രയും ഒരുപാട് പച്ച പുല്ലുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ തീറ്റക്രമങ്ങളും കാര്യങ്ങളൊക്കെ? തീറ്റക്രമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ലോഡ് വന്ന ഉടനെ നമ്മൾ ഇവർക്ക് പച്ചപ്പുല്ല് കൊടുക്കില്ല. കാരണം ഇത്രയും ദിവസം നമ്മുടെ ജോലിക്കാർ ഏതൊക്കെ രീതിയിൽ ഇവരെ പരിപാലിച്ചു എന്ന് പറഞ്ഞാലും അവർക്കൊരു പരിമിതി ഉണ്ട് അതിന്. അപ്പോൾ വന്ന ഉടനെ കുറച്ച് ദിവസത്തേക്ക് ഇവരുടെ വയറിൻ്റെ ഒരു വേറെ ദോഷങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വൈക്കോലാണ് കൊടുക്കുന്നത്. കാരണം അവർ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തുള്ളൊരു തീറ്റക്രമമല്ല ഹരിയാനയിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും നോർത്ത് ഇന്ത്യയിൽ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ആ വന്ന ഉടനെ തന്നെ നമ്മൾ ഒരു ഇത് മാറണ്ട എന്നുള്ള രീതിക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൂപ്പർ നൈപ്പർ പുല്ലാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അത് അന്ന് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തിനടുത്തായി. ഇപ്പോൾ ഒരു വർഷം ഒരു 8 മാസമായി കാണുമല്ലോ, ഏകദേശം 8 മാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളന്ന് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന പുല്ല് അന്വേഷിച്ച് നമുക്ക് സൂപ്പർ നൈപ്പർ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരുപാട് ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. അതെ തീർച്ചയായിട്ടും. അല്ല, ഇനി ഒരുപാട് പേര് ഇതിനകത്തേക്ക് മുന്നിട്ട് ഇറങ്ങണം. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ പ്രോട്ടീൻ അല്ലെങ്കിൽ ഇപ്പോൾ ഇതുങ്ങൾക്ക് ആവശ്യമായ ഒരു വിറ്റാമിൻസ് അങ്ങനെയൊക്കെ നമുക്ക് ഈ പുല്ലിൽ നിന്ന് കിട്ടുന്നുണ്ടോ? പ്രോട്ടീൻ കണ്ടന്റ് നല്ല രീതിയിൽ അടങ്ങിയ പുല്ലാണ്. ഇപ്പോൾ പ്രോട്ടീൻ ഇപ്പോൾ നമ്മളാണെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തുണ്ടാവും. എന്തെങ്കിലും കാലിത്തീറ്റകൾ അത് കൂടാതെ നമുക്ക് എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഞാനാണെങ്കിൽ അജ്മലാണെങ്കിലും കാലിത്തീറ്റേനെ അങ്ങനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല. തവിട് കൊടുക്കാറുണ്ട് എന്ന് വെച്ചാൽ കാലിത്തീറ്റ കൊടുക്കണ്ടെന്നല്ല, ഒരിക്കലും കാലിത്തീറ്റയുടെ കച്ചവടം ആവരുത് പോത്തോളത്തില്. അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, പുതിയതായിട്ട് വരുന്ന ആളുകളാണെങ്കിലും പരമാവധി അതിനുള്ള തീറ്റ അവർ കണ്ടെത്തുക. എന്നാലും വിശദമായിട്ട് തന്നെ നമുക്ക് പറയാനോ കുറിച്ച്. പിന്നെ നമ്മൾ ഈ പോത്ത് വളർത്തുന്നതിൽ ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, നല്ല ഷെഡും അല്ലെങ്കിൽ അതേപോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്യണോ, അല്ലെങ്കിൽ സാധാ നമ്മളെങ്ങനെ പറമ്പിലോ അല്ലെങ്കിൽ അഴിച്ചു വിട്ടോ, അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുള്ളവരുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് അതിനകത്ത് പറയാനുള്ളത് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഇപ്പം എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അജ്മലൊക്കെ അറിയാവുന്നവരാണ്, ഞാൻ വളരെ ചെറുപ്പം മുതൽ നമ്മൾ പോത്ത് വളർത്തിക്കൊണ്ടിരുന്നതാണ്. അന്നത്തെ ഒരു കാലഘട്ടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിന് ഷെഡിൻ്റെ ഒരു കാഴ്ചപ്പാട് കാര്യങ്ങളില്ല. കാരണം നമ്മൾ 1-2 പോത്തുകൾ വളർത്തുന്നു, ആ വൈകുന്നേരം ആകുമ്പോൾ പറമ്പിൽ നിന്ന് അഴിച്ച് ചിലപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കിട്ടും. അപ്പം മഴ കൊള്ളാതിരിക്കാനായിട്ട് അന്നൊരു സംവിധാനം ചില ആളുകൾ ചെയ്യുമായിരുന്നു, ചില ആളുകൾ ചെയ്യുകയില്ല. പിന്നെ ചില ആളുകളെ പാടത്ത് തന്നെ ഇട്ട് വളർത്തും. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ സ്ഥലങ്ങൾ പരമാവധി ചുരുങ്ങി വരികയാണ്. ഇപ്പം നിങ്ങൾക്ക് കാലാവസ്ഥയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ മണ്ണിലാണെങ്കിലും കുടിക്കുന്ന വെള്ളത്തിൽ വരെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ നേരത്തെ ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ശരിയാണ്, ഷെഡിന് നമ്മൾ കാശ് കുറച്ച് മുടക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മികച്ച രീതിയിൽ ഇവരെ വളർത്താൻ പറ്റും. കൂടുതൽ മികച്ച രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പനി വന്നു, അപ്പോൾ ഇതിനെ സുരക്ഷിതമായിട്ടൊരു ഷെഡ് ഇതിനുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കൊടുത്ത് പെട്ടെന്ന് അതിനെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ പോത്തിന് ഷെഡില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സ്ഥിരമായിട്ട് മണ്ണിൽ നിൽക്കാൻ നേരത്ത് ഇപ്പോൾ ഈ കുളമ്പിൽ നിന്ന് വരുന്ന അസുഖങ്ങളാണെങ്കിലും അണുബാധ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിലും സാധ്യത കൂടുതലാണ്. പിന്നെ ഏതെങ്കിലും രീതിയിൽ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പനിയോ കാര്യങ്ങളോ വന്നു അവർ ആ തണുപ്പത്ത് തന്നെ കിടക്കുന്നതിനും എത്രയോ ബെറ്ററാണ്, കുറച്ചും കൂടി ഒരു ഷെൽട്ടറായിട്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഇതിനെക്കാട്ടി ചെലവ് കുറച്ചാണ് നമ്മുടെ മറ്റു ഷെഡുകൾ ചെയ്തിരിക്കുന്നത്. അതായത് ഓലയൊക്കെ അതായത് മറ്റേ ഈ കറവ പശുവിന് ഉള്ളതുപോലെ അത്രയും സൗകര്യങ്ങൾ പോത്തിന് വേണ്ട. അപ്പോൾ ഒരുപാട് ചെലവ് നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ഒന്ന് കയറി വരുമ്പോൾ ഉള്ള ഒരു ഷെഡ്, അതിന്റെ ഒരു ഭംഗിക്കും കാര്യങ്ങൾക്കാണ് അതിന്റെ കോസ്റ്റ് നമ്മൾ നോക്കാതെ ചെയ്തത്. അപ്പൊ എല്ലാവരും ഇത് തന്നെ അനുകരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അതിന് വെയിൽ കൊള്ളാതിരിക്കാൻ നമുക്ക് മേളിൽ ഓലയോ കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
പിന്നെ ഈ വെള്ളത്തിൽ കൊണ്ടുപോയി കിടത്തുക അല്ലെങ്കിൽ കുറച്ച് നേരം അതിന് വെള്ളത്തിൽ കിടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതിനെന്തെങ്കിലും വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൽ കിടത്തുക എന്നുള്ളത് പോത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. കാരണം ഇതിൻ്റെ ശരീരം ചൂട് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ പോത്തുകൾ. നമ്മൾ പറഞ്ഞില്ലെങ്കിലും വെള്ളം കണ്ടവർ ഇറങ്ങി കിടക്കും. അത് നമുക്ക് കൂടുതൽ ഇതാവാനല്ല, അവരുടെ എന്താ പറയുക ശരീരത്തിൻ്റെ താപനില ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇപ്പം അതിന് വരെ ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് സ്പ്രിംഗ്ലറാണ്. ഒന്ന് വലിയ ചെലവില്ലാതെ ഒരുപാട് വെള്ളം വേസ്റ്റ് ആകത്തില്ല. ഇപ്പൊ ചെലവിന്റെ മാത്രമല്ല, നമുക്ക് വെള്ളം വളരെ ചുരുക്കത്തിൽ നമ്മളെന്താണോ നമ്മുടെ ഉപയോഗം എന്ന് വെച്ചാൽ നടക്കുകയും ചെയ്യും. ഓക്കെ. പിന്നെ ഇപ്പൊ ഇവിടെ ഈ വന്നിരിക്കുന്ന പോത്തുംകുട്ടികളുടെ പ്രായവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായവും മാസമാണെങ്കിൽ നമുക്കൊരു ഉദ്ദേശമാണ് ശരിക്കും പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ തൊഴുത്തിൽ ഒരു എരുമ പ്രസവിച്ചൊരു പോത്തുംകുട്ടി ഉണ്ടായി, അതിന്റെ പ്രായമാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് 18 മാസം അല്ലെങ്കിൽ 12 മാസം, 1 വയസ്സ് നമുക്ക് കൃത്യമായിട്ട് പറയാം. ഇത് ഏകദേശം ഒരു കണക്ക് വെച്ചാണ് നമ്മൾ അതിന്റെ വലിപ്പവും കാര്യങ്ങളും നോക്കിയാണ്, നമ്മളെന്നല്ല എല്ലാ ഫാമുകാരും നിലവിൽ അങ്ങനെ പറയും. അതെ, ചിലര് പല്ല് നോക്കിയിട്ട് പ്രായം പറയും, അല്ലെങ്കിൽ കൊമ്പ് നോക്കിയിട്ട് പ്രായം പറയും. പല്ല് നോക്കി കൊമ്പ് നോക്കി സത്യത്തിൽ ഒരുപാട് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പല എന്താ പറയാ ഒരേ പ്രായത്തിലുള്ള പോത്തുകുട്ടികളുടെ കൊമ്പ് പല രീതിയിൽ വളർന്നു വന്നു വരാം. അതതിന്റെ ഇനത്തിനെയൊക്കെ അപേക്ഷിച്ചിരിക്കും അത് സത്യത്തില്. പിന്നെ പല്ല് നോക്കി അതിന്റെ വയസ്സൊക്കെ അത്യാവശ്യമൊക്കെ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ്. അല്ലാതെ നമുക്ക് കൃത്യമായിട്ട് അതെ അല്ല കൃത്യമായിട്ട് നമുക്കൊരു അളവ് ഇത്ര എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് അതിന്റെ ഒരു ഉദ്ദേശം അതിന്റെ തൂക്കവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു ഇത്ര പ്രായം എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് പല തവണ വരുന്ന ലോഡിൽ പല രീതിയിലായിരിക്കും വരുന്നത്. ചിലപ്പോൾ 18 മാസമായതായിരിക്കും, 1.5 വയസ്സുള്ള കുട്ടികളായിരിക്കും കൂടുതൽ വരുന്നത്. അത് നമ്മളപ്പോഴത്തെ നമ്മുടെ കസ്റ്റമേഴ്സ് എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ഈ പോത്തിനെ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എത്ര വയസ്സ് അല്ലെങ്കിൽ എത്ര തൂക്കമുള്ള പോത്തുകുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യണം? ചിലർ കുട്ടികളെ വേണമെന്ന് പറയും, ചിലർ ഇച്ചിരി വലുത് വേണമെന്ന് പറയും. അപ്പോൾ എന്താണ് അതിനെ പറ്റിയൊക്കെ ഒരു അഭിപ്രായം? ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇതിന് മുന്നുള്ള ഞങ്ങളുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. കാര്യം ഞങ്ങൾ വളർത്തുന്നൊരു പരിപാടിയിലേക്ക് ഞങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ വേറൊരു സെഗ്മെൻറ്റിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അത് അപ്പോൾ അജ്മലില്ല അതിൻ്റെ അത് കാര്യം ഇവിടെ ആവശ്യത്തിന് തലവേദന ഉള്ള കാരണം അവൻ അതും കൂടി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കും അന്നത്തെ വീഡിയോയിൽ ഏകദേശം 1 വർഷമായ വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ കൂടി നമ്മൾ പറയുന്നുണ്ട് 200 കിലോക്ക് മുകളിലുള്ള കുട്ടികളാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ വിളിച്ചിട്ട് 100 കിലോ 120 കിലോ നമ്മൾ ചോദിക്കുന്ന ആളുകൾ ഒരിക്കലും നമ്മൾ കളിയാക്കല്ല കേട്ടോ. കാര്യം അവരുടെ ഒരു ബഡ്ജറ്റിൽ ഉള്ളത് അവർ ചോദിക്കുന്നു. പക്ഷെ നമ്മൾ അവരോട് എടുത്തു പറയുന്നൊരു കാര്യം, പരമാവധി നിങ്ങൾ 10 ചെറിയ കുട്ടി എടുക്കുന്നതിന് നല്ലത്. വലിയ കുട്ടി 5 എണ്ണം ആക്കാൻ പറയും. അതിൻ്റെ പ്രധാന കാരണം ഒന്ന് രോഗപ്രതിരോധ ശേഷി ഇവർക്ക് കൂടുതലായിരിക്കും വലിയ കുട്ടികൾക്ക്. പിന്നെ ചെറിയ കുട്ടികൾ സത്യം പറഞ്ഞാൽ പല ഫാമുകളിൽ നിന്നും ഒഴിവാക്കാൻ നേരത്താണ് ആ ഒരു പ്രായത്തിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. നമ്മുടെ ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞ പാലുകൂടി കുറഞ്ഞ തള്ളയുടെ പാല് വളരെ കുറവ് കുടിച്ചിട്ടുള്ള കുട്ടികൾ, അങ്ങനത്തെ കുട്ടികൾ എടുത്തിട്ട് സത്യത്തിൽ കസ്റ്റമർക്ക് ഒരു ബിസിനസ് എന്ന രീതിയിൽ നോക്കുമ്പോൾ അത് നഷ്ടമാണ്. വളർത്താൻ എപ്പോഴും നല്ലത് കേടുപാടുകൾ തീർന്ന കുട്ടികളാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ആളുകൾ ഈ മുറ ക്രോസ് അല്ലെങ്കിൽ മുറ ഒറിജിനൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇക്കാനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? കാര്യം ഇവിടെ കൊണ്ടുവരുന്നത് ഇങ്ങനെ മുറയാണോ അല്ലെങ്കിൽ മുറ ക്രോസ് ആണോ എന്താണ്? നിങ്ങളിപ്പോൾ ചോദിച്ചത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ ഞങ്ങളോടാണെങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇന്നിപ്പോൾ ഇവിടുന്ന് ഒരു 5 പോത്തും കുട്ടികളെ എടുത്ത കസ്റ്റമർ ഞങ്ങളോട് ചോദിച്ചാണത്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് മുറ ക്രോസ് എന്നൊരു ബ്രീഡ് അതന്വേഷിച്ച് പോയാൽ ഒരിക്കലും അത് അവിടെ നിന്ന് കിട്ടില്ല. സത്യം പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് അറിയുമ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബുദ്ധിയുള്ള മനുഷ്യർ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു വിഡിത്തം നമ്മൾ പഠിച്ചു വെച്ച് അത് തന്നെ നമ്മൾ തുടർന്ന് പോകണം എന്ന് വിചാരിക്കുന്നത് ഒരിക്കലും ഒരു നല്ല രീതിയായിട്ട് ഞങ്ങൾക്ക് 2 പേർക്കും തോന്നിയിട്ടില്ല. അപ്പോൾ മുറ ക്രോസ് എന്തുകൊണ്ടാണ് ഞങ്ങൾ തന്നെ പറയാനുള്ള കാരണം എന്ന് പറയാം. ഇപ്പോൾ ഹരിയാനയിലാണെങ്കിൽ മുറ കൂടാതെ ഉള്ള ബ്രീഡുകൾ മെഹ്സന എന്ന് പറഞ്ഞ ബ്രീഡ് അത് ഗുജറാത്തിലുണ്ട്, ഹരിയാനയിലും സുലഭമായിട്ടുണ്ട് മെഹ്സന. പിന്നെ നീലി രവി, പിന്നെ ഉള്ള ബ്രീഡ് മുറ പോലെ തന്നെ മുറയുടെ അത്ര ഹൈറ്റില്ലാത്ത ബണ്ണി എന്നവർ വിളിക്കുന്നൊരു ബ്രീഡുണ്ട്. പിന്നെ അതേപോലെ മുറ ഇനത്തിൽപ്പെട്ട അതല്ലാത്ത അവർ ദേശീയ ക്രോസ് എന്ന് പറയുന്നത് നമ്മളിവിടെ നാടൻ എന്ന് പറയുമല്ലോ, ആ ഒരു രീതിയിൽ അവർ പറയുന്നത് അവരുടെ നാടൻ. അവരുടെ ദേശീയ ക്രോസ് എന്ന് പറയുന്നത് ഹിന്ദിയിൽ അതിന് നാടൻ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഇനത്തിൽപ്പെട്ട വലിയ വലിപ്പമുള്ള എരുമകളുണ്ട്. അപ്പോൾ ഇവർ നല്ല മുറ
ഇനത്തിൽപ്പെട്ട പോത്തുകൾക്കും എരുമകൾക്കാണ് വളർച്ച കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു വർഗ്ഗഗുണം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർ മുറയുടെ ബീജം എടുത്ത് ഇഞ്ചെക്ട് ചെയ്യാറുണ്ട്. ഇത് എല്ലാവർക്കും ഇവിടുന്ന് പോകുന്നവർക്കും അറിയാവുന്നൊരു സത്യമാണത്. അതായത് അവിടെ പോയപ്പോൾ നിങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സ് ആണെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ അവിടെ പോയിട്ട് വീഡിയോസ് എടുക്കണം. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു ഫാമിൽ നിങ്ങൾ ചെന്നിട്ടൊരു ഫാമിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഒരിക്കലെങ്കിലും നിങ്ങൾ പോകണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ താങ്കളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഒരു മുറ ഇനത്തിൽപ്പെട്ട എരുമ, മെഹ്സന ഇനത്തിൽപ്പെട്ട പോത്തിൻ്റെ ബീജം ഈ മുറ ഇനത്തിൽപ്പെട്ട എരുമയിൽ കുത്തിവെച്ചു, ഇഞ്ചെക്ട് ചെയ്യുന്ന സെമൺ നമ്മുടെ മുറ എരുമക്ക് ഇഞ്ചെക്ട് ചെയ്തു. അതിലൊരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് എന്ത് പേര് വിളിക്കും? നമ്മള് ക്രോസ് എന്ന് പേരിട്ട് വിളിക്കാൻ. അതുമല്ല, പിന്നെ അറിയുന്നില്ല. നമ്മളിത് കളക്ട് ചെയ്യുന്നിടത്ത് ഇത് പോയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു 90% അറിയുന്നില്ല. നമ്മൾ കാണുന്നില്ലല്ലോ ഇതിന്റെ എരുമ ഏതാണ്, അതിന്റെ ഏതാണ് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് എന്തായാലും ഒരു 80% മുറ തന്നെയാണ് അവിടെ ഉള്ളത്. ഒരു 20% വരുന്നുണ്ട്. നമ്മളിത് ഒരാളോട് 100% എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനേക്കാളും പകരം ക്രോസ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ യൂട്യൂബില് സത്യം പറഞ്ഞാൽ ഒരുപാട് പേരുടെ വീഡിയോയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് കോമഡി ആയിട്ടാണ് തോന്നിയത്. അവർ പറയുന്നത് ഇത് വളർച്ച ഉണ്ടാവാത്ത കുട്ടികളെ കൊടുത്തിട്ട് നമ്മൾ മുൻകൂർ ജാമ്യം എടുക്കുന്നു എന്നാണ്. നിങ്ങളിപ്പോൾ വന്ന് കണ്ടതാണ്, നിങ്ങൾ നേരിട്ട് കണ്ടതാണ്, ഇവിടുത്തെ കച്ചവടം നിങ്ങൾ കണ്ടാണ്. നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിലവാരമില്ലാത്ത കുട്ടികളാണോ? ഇല്ല, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ തന്നെയാണ് നമ്മൾ വന്ന് കണ്ടിട്ട്. അതെ, വന്ന് കാണുന്നവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ വീഡിയോയിൽ കണ്ടിട്ട് ചിലപ്പോൾ അത് മനസ്സിലാക്കാതെ അല്ല, വീഡിയോയിൽ നമ്മളതിന് പറയുന്ന ആളുകൾ നമ്മൾ കുറ്റം പറയുന്നില്ലല്ലോ ഒരിക്കലും. അത് അവരുടെ കച്ചവടത്തിന്റെ രീതിയാണ്, അവരങ്ങനെ ചെയ്തോട്ടെ. നമ്മൾ പറയുന്നത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. പിന്നെ ഇതിനു മുമ്പുണ്ടായ ഏറ്റവും വലിയൊരു തമാശ എന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞ പോത്ത് ഷാനുക്കയുടെ. അതിനെ പരിപാലിക്കുന്ന ആള്, മെയിനായിട്ടുള്ള ഒരാള് എൻ്റെ അജ്മലിൻ്റെ സുഹൃത്താണ്. ആളുടെ പേരും എടുത്തു പറയാം, റഷീദ്. അപ്പോൾ ആദ്യം ഈ പോത്ത് ഗ്രൂപ്പുകളിലൊക്കെ മുറയെ പറ്റി ഒരുപാട് ചർച്ച നടക്കുമ്പോൾ ഓരോരുത്തർ സെയിൽ പോസ്റ്റ് കൊണ്ടുവന്നിടും. അപ്പോൾ ഒരു ദിവസം റഷീദ് ഒരു തമാശ രൂപേണ ഒരു ചോദ്യം ചോദിച്ചു. ഒരു നീലി രവിയുടെ കുട്ടീനെ കൊണ്ടുവന്നിട്ട് പ്യുവർ മുറ എന്ന് പറഞ്ഞു. അപ്പോൾ റഷീദ്, അതായത് ഇവിടുത്തെ പേരായിട്ടൊരു ഫാമുകാരനാണ്, ഫാമിൻ്റെ പേരോ കാര്യങ്ങളും പറയുന്നില്ല, അന്ന് ചർച്ചയിലുണ്ടായ ആളുകൾക്കറിയാം. അപ്പോൾ റഷീദ് ചോദിച്ചു, ഇതിൻ്റെ തലയിൽ എന്താണ് ഈ വെള്ള കളറെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പ്യുവർ മുറക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ റഷീദ് ചിരിച്ചോണ്ട് ചോദിച്ചു, കാക്ക കാഷ്ടിച്ചതാണോ, ഒരു സംശയമാണ്, നമ്മൾ കുളിപ്പിക്കാൻ നേരത്തെ പൊക്കോളൂ. അപ്പോൾ റഷീദ് പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം മുറ ബ്ലാക്കാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നെറ്റിയിൽ വെള്ളമുള്ള മുറേനെ നമ്മളും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ പറയുക നീലിരവി ക്രോസ് ആണെന്ന് പറയും. അപ്പോൾ നീലിരവിക്ക് ക്രോസ് ഉണ്ട്, മുറക്ക് ക്രോസ് ഇല്ല. ഇതൊരു സത്യം പറഞ്ഞാൽ അത് ഏത് രീതിയിലുള്ള കച്ചവടമാണെന്ന് നിങ്ങൾ മേടിക്കുന്ന ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, വിൽക്കുന്ന ഞങ്ങൾ കച്ചവടക്കാരല്ല. പിന്നെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഏത് ഫാമുകളായാലും അവരുടെ നടത്തിപ്പിൽ വരുന്നൊരു വലിയ വിഷയമാണ് ഈ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ അതിന് എന്ത് സജ്ജീകരണമാണ്? ഞങ്ങൾ ഒരു പോത്ത് ഫാമിൽ വേസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ചാണകമാണ്. അത് വേസ്റ്റ് അല്ലാത്ത രൂപത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് വേണം ഒരു ഫാം നടത്തുമ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പോൾ ഞങ്ങളിവിടെ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു സ്ലറി ടാങ്ക് ഉണ്ട്. തൊഴുത്ത് കഴുകുന്ന വെള്ളവും മറ്റും അതിൻ്റെ അകത്തേക്ക് ചെല്ലും. നമ്മളത് സ്ലറി പമ്പ് വെച്ച് നമ്മുടെ തീറ്റപ്പുല്ലിന് വളമായിട്ട് ഉപയോഗിക്കും. അല്ലാതെ ചാണകം നമ്മളിത് മൊത്തത്തിൽ അടിച്ച് കഴുകല്ല ചെയ്യുന്നത്. ചാണകം നമ്മൾ സെപ്പറേറ്റ് കോരി മാറ്റി അത് വെയിലുള്ള ടൈമിന്, മഴയത്ത് ഒരിക്കലും പോസിബിൾ അല്ല, മഴയത്ത് ഞങ്ങൾ വേറൊരു കുഴിയിലാക്കി അത് വെക്കും, സ്റ്റോർ ചെയ്ത് വെക്കും. വെയിലുള്ള ടൈമിന് നമ്മുടെ ഇവിടുത്തെ പണിക്കാരെല്ലാവരും കൂടി, പണിക്കാരെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർ, കാരണം അവരുടെയും കൂടി ഒരു അധ്വാനം കൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ വാക്ക് പറഞ്ഞ ക്ഷമയൊക്കെയാണ്. അപ്പോൾ അവർ ഇത് ഉണക്കി കൃത്യമായിട്ട് അത് ഉണക്കി നമ്മൾ ചാക്കിലാക്കി സൂക്ഷിക്കും. നമ്മളത് വളമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പൊ ശരിക്കും തന്നെ വേസ്റ്റ് എന്നൊരു സങ്കല്പം മാറ്റിയിട്ട് വരുന്നില്ല. അതെ, അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഫാമിന് വേണ്ടത്. പിന്നെ എൻ്റെ അജ്മലിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു മിക്സഡ് ഫാമിലേക്ക് എത്തിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ നിന്നപ്പോഴാണ് നമ്മുടെ കൊറോണ ലോക്ക്ഡൗൺ വിഷയങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തോളം എൻ്റെ അജ്മലിന്റെ വീഡിയോ വന്നിട്ട് തന്നെ. അപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ നമ്മുടെ ശത്രുക്കൾ തന്നെ ചോദിച്ചെന്നാൽ നിങ്ങൾ രണ്ടൊരു ഒരുമിച്ചില്ലേ എന്നൊക്കെ ഉള്ള ചോദ്യമൊക്കെ ഉണ്ടാണ്. നമ്മൾ ഒരുമിച്ചില്ലാണ്ടല്ല, നല്ല രീതിയിലുള്ള കുട്ടികൾ വന്നിട്ട് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നല്ല രീതിയിലുള്ള കുട്ടികൾ ഇപ്പം ഉണ്ട് എന്ന് പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം വന്നു തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പോൾ 2-3 മാസമായിട്ട് നല്ല രീതിയിൽ കുട്ടികൾ വരുന്നുണ്ട്. അതെ, അതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഞങ്ങളടക്കം നമുക്കവിടെ ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. കൊറോണ ആ ഒരു ടൈമിന് ലോക്ക്ഡൗൺ, അതായത് ഓപ്പൺ ആയി തുടങ്ങിയ ടൈമിന് നമ്മളവിടെ ചെന്നപ്പോൾ ഒന്നും അവിടെ ചന്തകളോ ഫാമുകളോ നമുക്കൊന്നും വിസിറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ നമുക്കുള്ള ആപ്പാടെ ഉള്ളതെന്ന് വെച്ചാൽ കച്ചവടം ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻറ്റിനെ സമീപിക്കുക. അവർ പലയിടത്തുനിന്നും കളക്ട് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികളെ അവർ പറയുന്ന വിലക്ക് വാങ്ങുക. ആ ഒരു അവസ്ഥ മാത്രം ഞങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് പേർക്കും ഇപ്പോൾ ഒരു 90% ആൾക്കാർ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ഇപ്പോൾ. അതെ അതെ അതെ. പിന്നെ ഒരുപാട് കർഷകർ അവരെല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പോൾ നമ്മളോട് കമൻറ്റിലായിട്ടൊക്കെ ചോദിക്കുന്നതാണ്, നല്ലൊരു പോത്തും കുട്ടീനെ എങ്ങനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ എനിക്കവിടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു നല്ല പോത്തും കുട്ടീനെ? എൻ്റെ അജ്മലിൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് എന്നെ മാത്രമല്ല, ഇപ്പം അജ്മലിൻ്റെ എൻ്റെയും കൂടി ഒരു ഞങ്ങളിപ്പോൾ ഞാൻ വളർത്താനായിട്ട് പോത്തെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവന് എനിക്ക് തന്നെ കുറച്ച് അഡ്വൈസ് ഉണ്ട്. കാര്യം ഇത്രയും നാളെ നമ്മൾ വളർത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ കൈകാര്യനെക്കാട്ടിയും കൂടുതൽ കാര്യം ഞാനിപ്പോൾ എറണാകുളത്താണ് ഇപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നത്. എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രമാണ് കൂടുതൽ നമ്മൾ ബിസിനസ് ഫോണിലാവണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഹരിയാനയിൽ എന്തെങ്കിലും പോകേണ്ട ആവശ്യങ്ങൾക്കും മറ്റെന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഒരു മാസത്തിൽ 3-4 ദിവസമൊക്കെയാണ് ഞാനിവിടെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അജ്മൽ എനിക്ക് തന്നെ കുറച്ച് അഡ്വൈസ് ഉണ്ട്. അപ്പോൾ അതടക്കം നമ്മളൊരു എന്താ പറയുക, പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് പറയാം. ഇപ്പോൾ നമ്മളൊരു പോത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് ഞാൻ പറഞ്ഞു, പരമാവധി മുതിർന്ന കുട്ടികളെ തിരഞ്ഞെടുക്കുക. അത്യാവശ്യം പ്രായമുള്ള കുട്ടികൾ. നമുക്ക് ഈ ചെറിയ കുട്ടികളുടെ ഒരു പോരായ്മ നമുക്ക് എന്തായാലും പറയാം. നമ്മളിപ്പോൾ ഈ മുൻകാലിൽ നിന്ന് അതിൻ്റെ പിൻകാല് വരെയുള്ള നീളം, ഇടനീളം. അപ്പോൾ ഇടനീളം എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ആ പുറത്താണ് അങ്ങനെ പറഞ്ഞത്. അതിൻ്റെ ഇടനീളം, പിന്നെ എന്താ പറയുക, നമുക്ക് അതിൻ്റെ കൊമ്പിൻ്റെ ഷേപ്പ് നമുക്ക് പരമാവധി നോക്കിയെടുക്കുന്നത് നല്ലതാണ്. ഏറ്റവും എന്താ പറയുക, വലിയ വലിപ്പമില്ലാത്ത കൊമ്പുകൾ, വലിപ്പമില്ലാത്തതെന്ന് വെച്ചാൽ ചില പോത്തുകൾക്ക് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ കൂടുതൽ ഈ ആന്ധ്രാപ്രദേശ് ആ ഭാഗത്തുള്ള പോത്തുകൾ നമ്മൾ കണ്ടറിയാൻ പറ്റും, കുടലിനേക്കാളും വലിയ കൊമ്പായിരിക്കും. അപ്പം അതിന് നല്ലത് ഏറ്റവും ചെറിയ കൊമ്പുള്ള പോത്തുകുട്ടികളെ നോക്കി എടുക്കുക. പിന്നെ അതിൻ്റെ മുൻകാലിൻ്റെ വലിപ്പം ഒരു നല്ലൊരു പോത്തുംകുട്ടിയുടെ ലക്ഷണമാണ്. അതായത് പിന്നെ അതിൻ്റെ പൊക്കം, ഹൈറ്റ് എന്താ പറയുക, കുറച്ച് ഉയരമുള്ള പോത്തുംകുട്ടികളാണെങ്കിൽ, ചില പോത്തുംകുട്ടികൾ ഹൈറ്റ് ഇല്ലാതെ തന്നെ ഉരുണ്ട് നല്ല മാംസം നിറഞ്ഞു വരുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹൈറ്റുള്ള പോത്തുംകുട്ടികളാണെങ്കിൽ അതിനനുസരിച്ച് അവർ കയറി വരും. പിന്നെ നമ്മൾ ഒന്ന് നടത്തിച്ച് നോക്കാറുണ്ട് പിൻകാലുകൾ തമ്മിൽ ഒരയുന്നുണ്ടോ എന്ന് നോക്കുക. പിൻകാലുകൾ തമ്മിൽ ഒരയുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ലക്ഷണം അല്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കച്ചവടം, അതായത് ശരിക്കും ഒരു സീസൺ ടൈമിന് കച്ചവടം കിട്ടുന്നത് ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള പോത്തുകൾക്കാണ്. ഇപ്പൊ നീലിരവി ബ്രീഡിന് ആവശ്യക്കാരുണ്ട് ഇപ്പോൾ. കാരണം അത് വേറൊരു കൗതുകത്തിന് വളർത്താനായിട്ടാണ് കൂടുതൽ പേര് അത് ആവശ്യപ്പെടുന്നത്. ഒരു ബിസിനസ് എന്ന നിലയിലേക്ക് ഒരു നേർച്ച ആവശ്യത്തിനൊക്കെ നമ്മൾ നോക്കാൻ നേരത്ത് ഒറ്റ കളറിൽ നിൽക്കുന്ന പോത്തുംകുട്ടി ആയിരിക്കും ഏറ്റവും നല്ലത്. അതെ. പിന്നെ ഇതിന്റെ ഈ വാല് അതിനൊക്കെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? വാല് ഇറക്കം കുറഞ്ഞ വാലാണ് നല്ലതെന്ന് പറയാറുണ്ട്. ഇറക്കം കൂടിയ ഇപ്പൊ എന്താ പറയാ, ചില പോത്തുംകുട്ടികൾക്ക് ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള ഒറ്റ കളറിലുള്ള വാല് തന്നെ വരും. പിന്നെ പല രീതിയിലുള്ള അതെ, ചിലത് ഇപ്പൊ ചില മുറയുടെ ഇനത്തിൽപ്പെട്ട പോത്തുകൾക്ക് വാലിന്റെ തുമ്പത്ത് വെള്ളയും വരാറുണ്ട്. അതെ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു പോത്തുംകുട്ടീനെ വാങ്ങിക്കൊണ്ട് പോയെന്ന് വെച്ചോ, അപ്പോൾ അതിനെ കൊണ്ടുപോയ ആ ഒരു കർഷകൻ അപ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവൻ അതിൽ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഇവിടുന്ന് മാത്രമല്ല, നമ്മൾ എവിടെ നിന്നായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചന്തകളെല്ലാം നല്ല രീതിയിൽ സജീവമാവും. ഇനി നമ്മളിപ്പോൾ ചന്തയിൽ നിന്നാണെങ്കിലും ഫാമിൽ നിന്നാണെങ്കിലും നമ്മളൊരു പോത്തുംകുട്ടിയെ വാങ്ങിയാൽ നമ്മൾ വീട്ടിലെത്തിയാൽ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കയറ് നമ്മൾ മാറ്റുക. കാരണം ഒരുപാട് പോത്തുകളുടെ ഇടയിലും ഒരുപാട് സ്ഥലങ്ങളും ചുറ്റിത്തിരിഞ്ഞായിരിക്കും അത് വരുന്നത്. ഇപ്പോൾ രോഗാണുക്കൾ ഒരുപാട് അതിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. പിന്നെ അതിൻ്റെ കുളമ്പും കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ നോക്കുക. കുളമ്പിൽ എന്തെങ്കിലും രീതിയിൽ പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പരമാവധി പറ്റുമെന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ലായനിയോ എന്തെങ്കിലും ഉപയോഗിച്ച് വൃത്തിയാക്കി കഴുകുക. നമുക്ക് നല്ല രീതിയിലൊന്ന് കുളിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരെ നല്ല രീതിയിലൊന്ന് കുളിപ്പിക്കുക. പിന്നെ മരുന്നിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് പനി ഉണ്ടാവാനുള്ള സാധ്യത, ഇപ്പോൾ ചന്തകളിലാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദൂരം യാത്ര, എത്ര കിലോമീറ്റർ സഞ്ചരിച്ച് വന്നാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏത് നാട്ടിൽ ചിലപ്പോൾ ലോറിയിൽ നിന്ന് ഇറങ്ങി ഉടനെ ആയിരിക്കും അതിൻ്റെ കയറ് പിടിച്ച് നമ്മൾ വാങ്ങണേ. അപ്പോൾ അതിൻ്റെ പനിയും കാര്യങ്ങൾ ഉണ്ടോയെന്ന് നോക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ പെട്ടെന്ന് എടുത്തിയായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് വിരക്കുള്ള മരുന്ന്. വന്ന ഉടനെ തന്നെ ഇപ്പോൾ ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ് എന്താണ് പോത്തിന് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പോത്തിന് മേടിച്ചു വന്നാൽ വിരക്ക് വരുന്ന കൊടുത്തു. ആ ഒരു ഇതല്ല.
പല നാട്ടിലും പല തരത്തിലുള്ള തീറ്റയായിരിക്കും കൊടുക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ തുടരുന്നൊരു ശൈലി ആയിരിക്കില്ല ഹരിയാനയിലെ പഞ്ചാബിലെ ഇപ്പോൾ ഇനി നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിൽ പോലും ചെയ്യുന്നത്. അപ്പോൾ അവരുടെ വിരയുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മാർഗം എൻ്റെ ചാണകം എടുത്ത് ടെസ്റ്റ് ചെയ്യലാണ്. അതിന് ശേഷം മാത്രം നമ്മൾ ഇത് ഏത് വിരയാണെന്ന് നമ്മൾ അറിയുക. ഇപ്പം വിരയുണ്ടെങ്കിൽ ഏത് വിരയാണ് ആ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ചില പോത്തുംകുട്ടികൾ നമുക്ക് കാണാൻ പറ്റും ഈ പട്ടുണ്ണി, ചെള്ള്, പേൻ, ഇദ്ദേഹത്തുള്ള പ്രാണികളല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പട്ടുണ്ണി എന്ന് പറഞ്ഞൊരു എൻ്റെ മേത്ത് നിൽക്കുന്ന പേൻ പോലത്തൊരു സംഭവമാണത്. അപ്പോൾ ഇത് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ളൊരു വസ്തുവാണ്. കാണുമ്പോൾ ചെറുതാണെങ്കിലും അതിൻ്റെ ബ്ലഡ് മൊത്തം ഊറ്റി കുടിക്കാനുള്ള ശക്തി ഇതിനുണ്ട്. അപ്പോൾ അതിനുള്ള മരുന്ന് ഡോക്ടറെ സമീപിച്ച് ഉടനെ തന്നെ ചെയ്യുക. പിന്നെ ഒരു പോത്തുംകുട്ടിയെ വാങ്ങി ഉടനെ തന്നെ പരമാവധി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വെയിലത്ത് നേരെ കൊണ്ടുപോയി പാടത്തുകൊണ്ട് കെട്ടുന്നതിന് പകരം ഒരാഴ്ചയെങ്കിലും നമ്മുടെ വീട്ടിൽ നിർത്തിയിട്ട് അതിൻ്റെ ആരോഗ്യസ്ഥിതി നമ്മളൊന്ന് മനസ്സിലാക്കുക. പിന്നെ അതിനനുസരിച്ച് പിന്നെ അതിൻ്റെ തീറ്റയും വന്ന ഉടനെ തന്നെ ഒരുപാട് തീറ്റ കൊടുക്കാതെ അതിന് കുടിക്കാൻ നല്ല രീതിയിൽ വെള്ളം കൊടുത്തതിന് ശേഷം അത് സാധാരണ നമ്മൾ നോക്കുക. നല്ലോണം കഴിക്കുന്നതാണെങ്കിൽ നല്ലോണം കഴിക്കുക. പിന്നെ പെട്ടെന്ന് നമ്മളൊരു പോത്തുംകുട്ടിയെ വാങ്ങുമ്പോൾ അതിന് വയറ്റിളക്കം വന്നാൽ അങ്ങനെ അധികമായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ടെൻഷൻ ആവണ്ട അതിന് വയറ്റിളക്കാണെന്ന് പറഞ്ഞു, എന്നാൽ അത് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യരുത്. കാരണം ഈ പച്ചപ്പുല്ല് പെട്ടെന്ന് കഴിക്കാൻ നേരത്ത് വയറിന് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനുള്ള മരുന്ന് നമ്മൾ കൃത്യമായിട്ട് പോകുക. ഈ പട്ടുണ്ണി അങ്ങനെയുള്ള കാര്യങ്ങൾ, മേത്തുള്ള ചെള്ള്, പേന, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളൊന്ന് കെയർ ചെയ്യേണ്ട ഇതാണ്. ഇപ്പോൾ നമ്മൾ വന്നപ്പോഴും നമ്മളോടും പറഞ്ഞു ഇപ്പോൾ ഈ ചെറിയ പോത്തുകുട്ടികളെ സെലക്ട് ചെയ്യുന്ന കാര്യത്തെ പറ്റി. അപ്പോൾ അതെന്താണ്, അതിലുള്ള പ്രശ്നങ്ങൾ എന്താണ്? ചെറിയ പോത്തുകുട്ടികൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് വന്നപ്പോൾ തന്നെ പറഞ്ഞു നമ്മളിപ്പോൾ ഒരു വളർത്തുന്നൊരു ഇതിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പോത്തുകുട്ടികൾ എടുത്താലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഒന്ന് ഇതിൻ്റെ ഒരു വളർച്ചയുടെ കാലഘട്ടം. ഇപ്പോൾ ഈ പോത്തുംകുട്ടി നോക്കിയാൽ തന്നെ 200 കിലോക്ക് അടുത്തുള്ള പോത്തുംകുട്ടിയാണത്. ഇപ്പോൾ ഒരു 100 കിലോയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനാണ് കൂടുതൽ ടൈം എടുക്കുന്നത്, ആവശ്യം വരുന്നത്. ഒന്ന് നമ്മുടെ സമയത്തിൻ്റെ ഒരു നഷ്ടം അവിടെ വരികയാണ്. ഇപ്പോൾ ഏത് ബിസിനസ് ആയാലും നമ്മൾ പെട്ടെന്ന്, അതായത് 1 വർഷം കൊണ്ടെങ്കിലും വിറ്റാലാണ് മാക്സിമം ഇപ്പം നിർത്താവുന്നത്. ശരിക്കും പറഞ്ഞാൽ 1 വർഷം മുതൽ 2 വർഷം വരെ, 2 വർഷം എന്ന് തന്നെ വളരെ വലിയൊരു അളവാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ വരെയാണ് നമുക്ക് നിർത്തി നമുക്ക് ലാഭം നേടാൻ പറ്റുന്നത്. പിന്നെ ചില ആളുകൾ കൂടുതൽ വലിയൊരു തൂക്കത്തിലേക്ക് എത്താൻ വേണ്ടി 3 വർഷമൊക്കെ എത്തുന്ന ആളുകളുണ്ട്, അപൂർവമാണത്. ശരിക്കും പറഞ്ഞാൽ ഒരു 40% ആളുകളൊക്കെയാണ് അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഈ 100 കിലോയുടെ ഒരു പോത്തുംകുട്ടി എടുത്താൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇതിന് ഏതെങ്കിലും രീതിയിൽ അസുഖം വന്നാൽ, ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്ന അസുഖമാണ് തൈലേരിയ കാര്യങ്ങൾ. വലിയ കുട്ടികളാണെങ്കിൽ നമുക്കത് അതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്നല്ല, രക്ഷപ്പെട്ട് എങ്ങനെയാലും കിട്ടും അത് നമ്മൾ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ. ചെറിയ കുട്ടികളാണ് നമ്മൾ മരുന്ന് ചെയ്താൽ പോലും അവർ രക്ഷപ്പെട്ട് വരില്ല. അസുഖങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി അവർക്ക് കുറവായിരിക്കും. അപ്പോൾ ചില ആളുകൾക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പോത്തുകുട്ടികളെ വിൽക്കുന്നത്, നമ്മൾ വന്നാൽ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് എല്ലാവരോടും. ഇപ്പോൾ ഒരു 10 പേര് വന്ന് മടങ്ങിപ്പോയി, പിന്നെ അത് 30 പേര് 40 പേരാകുമ്പോൾ നമ്മൾ കുറച്ച് കുട്ടികളെ വാങ്ങി നിർത്തും. നമ്മളുള്ള കാര്യം ഇന്നതാണ് അതിൻ്റെ കാരണങ്ങൾ. നമ്മുടെ തുടക്കത്തിലുള്ള വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. വലിയ കുട്ടികളെ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 10 ചെറിയ കുട്ടിയെ വാങ്ങാൻ വരുന്ന ആളോട് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ 3 or 4 വലിയ കുട്ടികളെ എടുക്കുക. കാരണം അവർക്ക് ലാഭം കിട്ടിയാലാണ് അവർ തിരിച്ചു വരുള്ളൂ. ഓക്കെ, നമ്മൾ പല ഫാമുകളിലും കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. അതായത് ഇതിൻ്റെ കൊമ്പ്, ഈ പോത്തിൻ്റെ കൊമ്പെന്ന് പറയുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് കളറിൽ, അതായത് അതിൻ്റെ രോമം പോലെ തന്നെ ബ്ലാക്ക് കളറിലായിരിക്കും. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് മറ്റുള്ള ഫാമുകളിൽ, കൂടുതൽ ഫാമുകളിൽ ചെല്ലാൻ നേരത്ത് പോത്തിൻ്റെ കൊമ്പ് നല്ല ജെറ്റ് ബ്ലാക്കായിട്ട് നിൽക്കുന്നു. ഇവിടെ അതല്ല. നിങ്ങൾ ഈ പാടത്തൊക്കെ പോത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ചെളി പിടിച്ച്, ചെളിയല്ല, അല്ലാതെ നോർമൽ വീട്ടിലൊക്കെ നിൽക്കുന്നത് എങ്ങനെയാണ്? ജെറ്റ് ബ്ലാക്ക് ആയിരിക്കും അതിൻ്റെ കൊമ്പ്? അല്ല, ബ്ലാക്ക് അല്ല. ഇപ്പം ബ്ലാക്ക് ആക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം ആക്കാം അത്രേ. ഇത് വേറൊന്നുമല്ല, നമ്മുടെ നല്ലെണ്ണയില്ലേ, നല്ലെണ്ണയിൽ നമ്മുടെ കരി ഉണ്ടല്ലോ, ഏത് മരക്കരി, ചിരട്ടക്കരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് അങ്ങോട്ട് നല്ലോണം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഈ കരി ഓയിലിൻ്റെ ഒരു പരുവത്തിൽ കിട്ടും. ചില ആളുകൾ കരി ഓയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയണതൊക്കെ നമുക്കറിയില്ല. ഇത് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്
ഒരു എടുപ്പിന് ഷോയ്ക്ക് വേണ്ടി? ഇതൊരു ഷോയ്ക്ക് മാത്രമായിട്ട്, അല്ലാതെ പോത്തിൻ്റെ വളർച്ചയും ഈ മറ്റേ കൊമ്പിൻ്റെ തേക്കുന്ന കരിയോയിലായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഒരു ബന്ധവും ഇല്ല. ഒരു കാഴ്ചക്കൊരു ഭംഗി. ഇപ്പം എന്താ ഇപ്പോൾ താങ്കളുടെ പരാതി മാറിയില്ല? ഇപ്പോൾ നല്ല രീതിയിൽ ഇത് നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു കറുപ്പിൽ എപ്പോഴും കൊടുത്താൽ ഒരു കർഷകൻ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് ദിവസം വളർത്താർത്തി കളറിൽ മാറ്റം എന്തായാലും വരും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത്ര നിർബന്ധമുള്ള ആൾക്കാർക്കാണ് ഞാൻ ചൂലൂടെ ഒരു കാര്യം ചെയ്യുക, മുൻകൂട്ടി പറയുന്നവർക്ക് ഒരു 2 ലിറ്റർ എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കാം. അതാകുമ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ഇതിലായിട്ട് നിന്നോളും. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇവരുടെ ഡീറ്റെയിൽസും ഫാമിൻ്റെ വിവരങ്ങളും ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്കെല്ലാം അവിടുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.